ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഡെവിൾസിനെ കുറിച്ച്, അതായത് ചെയിൻസോമാൻ സീരീസിലത്തെ ഡെവിൾസിനെ കുറിച്ച് എന്തൊക്കെ അറിയാൻ ആവശ്യമുണ്ടോ അതൊക്കെ ഇന്നത്തെ വീഡിയോയിലായിട്ട് പറയാനായിട്ട് പോകുകയാണ്. പിന്നെ ഒട്ടും തന്നെ ലാഗ് അടുപ്പിക്കുന്നില്ല. അപ്പോൾ ഈ ഡെവിൾസ് നമുക്ക് 3 തരത്തിലായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ പ്യുവർ ഡെവിൾസ്, രണ്ടാമത്തെ പറഞ്ഞാൽ ഫിയൻസ്, പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺട്രാക്ട് ഫിയൻസ്. ഈ 3 തരത്തിലായിട്ടാണ് ഡെവിൾസ് ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ചെയിൻസോമാൻ സീരീസ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഡെവിൾസും അതുപോലെ തന്നെ ഹ്യൂമൻസും കോഎക്സിസ്റ്റ് ചെയ്യുന്ന വേൾഡാണ് ചെയിൻസോമാൻ സീരീസിലുള്ളത്. അപ്പോൾ പ്യുവർ ഡെവിൾസ് എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് ടൊമാറ്റോ ഡെവിൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അതൊരു പ്യുവർ ഡെവിളാണ്. പിന്നെ പറയുന്നത് ഈ പവറൊക്കെ ഒന്നൊരു ഡെവിൾ ഉണ്ട്, അതൊരു പ്യുവർ ഡെവിളാണ്. പിന്നെ ബാഡ് ഡെവിൾ ഉണ്ട്, അതും ഒരു പ്യുവർ ഡെവിൾ തന്നെയാണ്. ഈ 3 ഡെവിൾസിനും അവരുടെ രൂപമാറ്റമൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അവർക്ക് ബേസിക്കലി ഏത് രൂപമാണ് ലഭിച്ചിരിക്കുന്നത് അത് മാത്രം തന്നെ അവർക്ക് കണ്ടിന്യൂസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനത്തെ ഡെവിൾസാണ് ഈ പ്യുവർ ഡെവിൾസ്. പിന്നെ അവർ അത്രയും പവർഫുള്ളും ആയിരിക്കില്ല. അപ്പോൾ രണ്ടാമതായിട്ട് ഡെവിൾസിനെ കാറ്റഗറൈസ് ചെയ്യുന്നതാണ് ഫീൻസ്. അപ്പോൾ ഫീൻസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് 2 പേരാണ് ഉദാഹരണങ്ങളായിട്ട് കാണിക്കുന്നത്. അതിലൊന്നാണ് നമ്മുടെ പവർ, അതുപോലെ തന്നെ പീറ്റൽ ഡെവിൾ. അപ്പോൾ ഈ 2 പേർക്കും എന്താണെന്ന് വെച്ചാൽ കഴിവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് ബോഡി, അതായത് ഡെവിൾസ്, സാധാരണ ഡെവിൾസ് മനുഷ്യരുടെ ഡെഡ് ബോഡീസ് ഒക്കെ ടേക്ക് ഓവർ ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്നതാണ് ഈ ഫീൻസ് എന്ന് പറഞ്ഞ ഡെവിൾ. അപ്പോൾ അവർ സാധാരണ മനുഷ്യൻ്റെ ഡെഡ് ബോഡീസ് ടേക്ക് ഓവർ ചെയ്യണ മെയിനായിട്ടുള്ള ഡെവിൾസിനെയാണ് ഈ ഫീൻസ് എന്ന് പറയുന്നത്. ഈ പവേർഡും അതുപോലെ തന്നെ പീറ്റൽ ഡെവിളും, ഇത് 2 പേരും ഈ ഒരു ഉദാഹരണങ്ങളാണ് ചെയിൻസോമാൻ സീരീസിൽ. അപ്പോൾ ഇവർക്ക് 2 പേർക്കും ഇൻബിൽഡ് ആയിട്ട്, അതായത് അവർ ഈ ഹ്യൂമൻസിൻ്റെ ബോഡി ടേക്ക് ഓവർ ചെയ്യുന്നത് വഴി അവർക്ക് അവരുടെ ബാക്കിയുള്ള സ്ഥലത്തും വലിയ വ്യത്യാസമില്ലെങ്കിലും അവരുടെ ക്യാരക്ടറിസ്റ്റിക് വഴി അവരുടെ തലയിലും അതുപോലെ തന്നെ മുഖത്തൊക്കെ ആയിട്ട് ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പീറ്റൽ ലെവലും അതുപോലെ തന്നെ പവറിൻ്റെയും ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു തലയിലൊരു ഹോൺ പോലെ, അതായത് പവറിൻ്റെ തലയിലൊരു ഹോൺ പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പീറ്റൽ ഡെവിളുടെ ചിക്കൻ്റെ ഭാഗത്തായിട്ട് സാധാരണ മനുഷ്യനുള്ളതിനേക്കാൾ വേറൊരു സംഭവം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ടെണ്ണത്തിലൂടെയാണ് അവരുടെ ബോഡി ക്യാരക്ടറിസ്റ്റിക് വഴി ഇങ്ങനെ മാറുന്നത്. അതല്ലാണ്ട് വേറെ വ്യത്യാസങ്ങളൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. പിന്നെ അവർക്ക് ഡെവിൾസിൻ്റെ അവർ ടേക്ക് ഓവർ ചെയ്യുന്നത് കാരണം തന്നെ അവരുടെ ഡെവിളിൻ്റെ പവർ ഈ അവരുടെ ഹ്യൂമൻ ബോഡിയിൽ ഉണ്ടായിരിക്കുന്നതാണ്. സാധാരണ മനുഷ്യനൊക്കെ വളരെ ഉയർന്ന പവറായിരിക്കും അവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ മൂന്നാമതായിട്ട് ഡെവിൾസിൻ്റെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ കോൺട്രാക്ട് ഫീൻസ് ആണ്. അപ്പോൾ കോൺട്രാക്ട് ഫീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡെവിൾ ഒരു മനുഷ്യന് സറണ്ടർ ആകുക, അല്ലെങ്കിൽ അവർ 2 പേരുമായിട്ട് കോൺട്രാക്റ്റ് ആകുക, അങ്ങനെ മനുഷ്യൻ ഡെവിളെ കൺട്രോൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷനെയാണ് കോൺട്രാക്ട് ഫീൻസ് എന്ന് പറയാം. അപ്പോൾ കോൺട്രാക്ട് ഫീൻസിൽ മെയിനായിട്ട് ഇതുവരെ ഈ ചെയിൻസോമാൻ സീരീസിൽ കാട്ടിയിട്ടുള്ളത് ഡെഞ്ചിനെയാണ്. അപ്പോൾ ഡെഞ്ചി എത്ര പവർഫുൾ ആണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ ഇത് സാധാരണയായിട്ട് നമ്മളെ സാധാരണ ഫീൻസിൻ്റെ പോലെ ക്യാരക്ടറിസ്റ്റിക് വഴി അവർക്ക് മുഖത്ത് അങ്ങനെ ഒന്നൊരു മാറ്റമൊന്നും കാണാനായിട്ട് സാധിക്കില്ല. പക്ഷേ അവർ ട്രാൻസ്ഫോം ആകുമ്പോൾ അതിൻ്റെ മാറ്റങ്ങളും അതിൻ്റെ പവേഴ്സൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുവഴിയാണ് കോൺട്രാക്ട് ഫീൻസ് രൂപപ്പെടുന്നത്. അപ്പോൾ ഈ 3 ടൈപ്പ് ഓഫ് ഡെവിൾസ് ആണ് നമുക്ക് ഈ ചെയിൻസോമാൻ സീരീസിൽ മെയിനായിട്ട് കാണാനായിട്ട് സാധിക്കും. മാക്കിയും പറയുന്നുണ്ട് എല്ലാ ഡെവിൾസിനും പേരുകളുണ്ടായിരിക്കും എന്നുള്ള കാര്യം. അപ്പോൾ ഡെവിൾസിന് തന്നെ മിക്ക പേരുകളുള്ള ഡെവിൾസും ഉണ്ട്. ബേർഡ്സിന് ഉണ്ടാവും, എനിമൽസിന് ഉണ്ടാവും, വെജിറ്റബിൾസിൻ്റെ, ഫ്രൂട്ട്സിൻ്റെ ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ കാർ ഉണ്ടാവും, അതുപോലെ തന്നെ വ്യത്യസ്ത വെഹിക്കിൾസിന് ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ വെപ്പൺസിന് ഉണ്ടാവും. പിന്നെ അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ഡെവിൾസിനെ കുറിച്ച് മാക്കിമ പറയുന്നത്. ആ സമയത്ത് തന്നെ മാക്കിമ ആ കൂടി മെൻഷൻ ചെയ്യുന്നത് പക്ഷേ കാർ ഡെവിൾ മാത്രം, അതായത് വെഹിക്കിളായ കാർ ഡെവിളിൽ മാത്രമാണ് ആ സമയത്ത് മെൻഷൻ ചെയ്യുന്നത്. പക്ഷേ അതിനേക്കാൾ അധികം ഡെവിൾസ് അതിലുണ്ട്. ഉദാഹരണത്തിന് ഈയിടെ വന്ന ബാഡ് ഡെവിൾ ഉണ്ട്, അതുപോലെ തന്നെ ടൊമാറ്റോ ഡെവിൾ. ഇതിങ്ങനെ ഓരോ വ്യത്യസ്ത തരത്തിലുള്ള പേരുകളനുസരിച്ചൊക്കെ ഉള്ള ഡെവിൾസ് ഉണ്ടാവും. അപ്പോൾ എത്ര നമ്മൾ, അതായത് മനുഷ്യന്മാരെ പേടിപ്പെടുത്തുന്ന എത്ര ടൈപ്പുള്ള പേരുകളുള്ള ഡെവിൾസ് ഉണ്ടോ അവർ ഭയങ്കര പവർഫുള്ളായിരിക്കും ബാക്കിയുള്ളവരിനേക്കാം. അപ്പോൾ സാധാരണ ഒരു ടൊമാറ്റോ ഡെവിൾ എന്ന് പറയുമ്പോൾ ടൊമാറ്റോ ആയിരിക്കും പേടിയില്ല, അപ്പോൾ അതിന് ഭയങ്കര പവർ കുറവായിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ചെയിൻസോ, അതായത് നൈഫ്, കത്തി, അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ മനുഷ്യന്മാർക്ക് ഇതുകൂടി പേടിയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഡെവിൾസിനൊക്കെ വളരെയധികം പവർ കൂടുതലായിരിക്കും എന്നാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ബാറ്റിൻ്റെ സൂപ്പർ സോണിക് വേവ്സ് മനുഷ്യന്മാരെ അത്ര പേടിപ്പെടുത്തില്ല, അവർ എത്തിനും ആകാംക്ഷയിലേക്ക് അടുപ്പിക്കുകയുള്ളൂ. പക്ഷേ അതിനും ഏകദേശം പവറുണ്ട്, പക്ഷേ അത്ര, അതായത് ചെയിൻസോമാൻ ഡെവിളുടെ അത്രയും പവർ അതിനും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചെയിൻസോ എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഡെഞ്ചിയുടെ ചെയിൻസോമാൻ ഡെവിൾ എന്ന് പറയുമ്പോൾ ഇത്തിരി പവർഫുള്ളായിരിക്കും. അപ്പോൾ ഓരോ ആൾക്കാരുടെ പേര്, അതായത് ഓരോ മനുഷ്യന്മാരും പേടിപ്പിക്കുന്ന ടൈപ്പ് പേരുകളുണ്ടെങ്കിൽ മാത്രമാണ് ആ ഡെവിളിന് ഇത്തിരി പവർ ഉണ്ടാകുമോ എന്ന് ഈ എപ്പിസോഡുകളിൽ നമുക്ക് വ്യക്തമായി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ അവസാനമായിട്ട് പറയുന്നതാണ്, ഒരു ഡെവിൾ എങ്ങനെയാണ് അവന് ഇഞ്ചറി പറ്റിയിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അവന് വൗണ്ടഡ് ആയിരിക്കുന്ന സമയത്തോ അവനെങ്ങനെയാണ് റിക്കവർ ചെയ്ത് വരുന്നത് എന്ന്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി ആകെ ഒരു സൊല്യൂഷനുള്ളൂ, അതാണ് ബ്ലഡ്. ഒന്നില്ലെങ്കിൽ ഹ്യൂമൻസിൻ്റെ അല്ലെങ്കിൽ ആനിമൽസിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു ഡെവിളുടെ ബ്ലഡ് കുടിച്ച് അവന് ഹീലാകണം. എന്നാൽ മാത്രമേ അവന്
അടുത്തൊരു ഫൈറ്റിൽ പോരാടാനൊക്കെ സാധിക്കും. ഇത് നമ്മൾ ഡെഞ്ചിയുടെ അവസ്ഥയും കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു എപ്പിസോഡ്. അവന് തലയിൽ മാത്രമാണ് ചെയിൻസോ ഡെവിളുടെ ഇത് വരുന്നത്. അവന് ഒരു ബാഡ് ഡെവിളുടെ പോലെ ഒരു ഫൈറ്റിന് ശേഷം നമ്മൾ കണ്ടിരുന്നു അങ്ങനൊരു പ്രശ്നം അവന് പറ്റുന്നത്. ഇതിനൊക്കെ കാരണം ബ്ലഡിൻ്റെ കുറവാണ്. അപ്പോൾ ഈ ബ്ലഡ് അവന് ഹീലാക്കാനും അവൻ്റെ വൂണ്ട് ഇഞ്ചുറീസൊക്കെ നീക്കം ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇതിലൂടെയാണ് ബ്ലഡിന് ഈ ഡെവിൾസിനുള്ള പ്രാധാന്യം കാട്ടുന്നത്. പിന്നെ ഈ ബ്ലഡിൻ്റെ ഒരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡെവിൾസിന് എങ്ങനെയൊക്കെ വൂണ്ടഡ്, അതായത് ബാഡ് ഡെവിളിൻ്റെ കൈ മൊത്തം നഷ്ടപ്പെടുന്ന സിറ്റുവേഷൻ കണ്ടു. ആ സമയത്ത് തന്നെ നമ്മുടെ പവറിനോട് പറയുന്നുണ്ട് ഒരു ഹ്യൂമനെ കൊണ്ടുപോകാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഹ്യൂമനെ കൊണ്ടുവന്ന് ആൾ ബ്ലഡ് കുടിച്ചാൽ മാത്രമേ അവനത് ഹീലാകാനും പിന്നെ അവന് പവർ ലെവൽ ഇൻക്രീസ് ചെയ്യാനൊക്കെ ആ ബാഡ് ഡെവിളിന് സാധിക്കുകയുള്ളൂ. അടുത്തൊരു ഫൈറ്റിന് പോകാനൊക്കെ ആ ബാഡ് ഡെവിളിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ബാഡ് ഡെവിൾ ഇങ്ങനെ പറയാനുള്ള കാരണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലായിട്ട് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സീ ഗൈസ്.